ഇന്ത്യൻ റിയൽ സ്റ്റാർ ഉപേന്ദ്ര, ബാദ്ഷാ കിച്ച സുദീപ ഇവർ രണ്ടുപേരും ഒന്നിക്കുന്ന കബ്സ. ഈ കബ്സയുടെ ട്രെയിലർ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും, കാരണം തിയേറ്ററിലെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു ഈ കഴിഞ്ഞ മാസം മുതൽ. അപ്പോൾ ട്രെയിലർ യൂട്യൂബിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും ഇതൊരു KGF അതേ പാറ്റേൺ പിന്തുടരുന്ന ഒരു സിനിമയാണെന്ന് പറഞ്ഞിരുന്നു. കാരണം അതേ സ്റ്റൈലിലുള്ള സിനിമാറ്റോഗ്രാഫി, എഡിറ്റിംഗ് പാറ്റേൺ, കളർ ഗ്രേഡിംഗ് ഇതെല്ലാം സെയിമാണ്. ഇന്ന് കബ്സ കണ്ടപ്പോൾ 2 മണിക്കൂർ 10 മിനിറ്റാണ് സിനിമയുടെ നീളം. KGF അതേ പാറ്റേൺ ആണ്. അതായത് ഒരുപാട് വില്ലന്മാർ, അക്കടൻ, പക്കടൻ, കുക്കടൻ, മുക്കടൻ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകളിൽ ഒരുപാട് വില്ലന്മാരുണ്ട്. ഒരാളെ കൊന്നുകഴിഞ്ഞാൽ അയാളുടെ മുകളിലുള്ള വേറൊരാൾ വരും, അയാളെ കൊല്ലും, അയാളെ പോകുന്നു, അയാളെ കൊല്ലുന്നു, വീണ്ടും പോകുന്നു. അതായത് ഈ ഒരു പാറ്റേണിലാണ് സിനിമയുടെ എല്ലാ വശങ്ങളും പോകുന്നത്. ഈ സിനിമയിൽ ആകെ ഒരു ഹൈ പോയിന്റ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ആകാംക്ഷ, എന്തെങ്കിലും ഒരു ക്യൂരിയോസിറ്റി അതൊക്കെ ഉണ്ടാകുന്നത് ഈ സിനിമയുടെ ക്ലൈമാക്സിൽ മാത്രമാണ്. അത് സിനിമയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ കോൺഫ്ലിക്റ്റ് ആണ്. അതായത് നായകൻ ഒരു വലിയ ഡോണാവുന്നു. ഈ ഡോണ എന്തുകൊണ്ട് അദ്ദേഹം ഡോണാവുന്നു എന്നുള്ളൊരു കാരണം നമ്മൾ ഒരുപാട് കാലങ്ങളായി കണ്ടു പഴകിയത് തന്നെയാണ്. പിന്നെ വെച്ചടി ഓരോരോ തടസ്സങ്ങൾ, ഇപ്പോൾ KGF നമുക്ക് ഓരോരോ തടസ്സവും നമുക്കും അറിയാൻ പറ്റും. നായകൻ ജയിക്കണം അല്ലെങ്കിൽ നായകൻ ജയിക്കും, ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിനകത്തുള്ള വില്ലന്മാരെല്ലാം വെറും ഡമ്മി പീസുകളാണ്. അതായത് ഗരുഡനെ പോലെ നമുക്ക് കാണുമ്പോൾ തന്നെ, അതായത് ആ ഒരു ക്യാരക്ടർ സ്കെച്ച് അങ്ങനെയായിരുന്നു. ആ രീതിയിലുള്ള വില്ലന്മാരൊന്നും അല്ല. ഇതിൽ ഏറ്റവും രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ക്രൂവൽ എന്ന് മുഖത്തിൻ്റെ, അതായത് കണ്ണിന് താഴെയായിട്ട് ഇങ്ങനെ പച്ച കുത്തിയിരിക്കുന്ന ഒരു വില്ലനൊക്കെ ഉണ്ട്. അതായത് നമുക്ക് കാണുമ്പോൾ ഭയമൊന്നും തോന്നില്ല, അപ്പം അത് ആ പച്ച കുത്തിയെ കണ്ടിട്ടെങ്കിലും പേടി തോന്നിട്ട് ഉദ്ദേശിച്ചിട്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു അഞ്ചാറ് വില്ലന്മാരെ കൊന്ന് വലിയ രാജാവിനെ പോലെ, KGF പോലെ വലിയ കൊട്ടാരം, ആ കൊട്ടാരമൊക്കെ ഉണ്ടാക്കി, സെയിം സിനിമാറ്റോഗ്രാഫി, രവിവാസുവിൻ്റെ അതേ സംഗീതം, പലപ്പോഴും KGF മ്യൂസിക്കൊക്കെ ഇതിനിടയിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലുള്ള എഡിറ്റിംഗ് ഇതെല്ലാം ഒരേപോലെ കോപ്പി ചെയ്ത് KGF റോക്കി ബാഡ് കൊട്ടാരം പോലെ ഒരു കൊട്ടാരം, ഈ കൊട്ടാരത്തിന് എല്ലാം മുമ്പിൽ വന്ന് നിന്ന് അവസാനം ഈ സിനിമയിൽ ഒരു നമുക്കൊരു ആകാംക്ഷ തോന്നുന്ന ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകുന്ന ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ക്ലൈമാക്സ് പോർഷനാണ്. സ്പോയിലേഴ്സ് അഹെഡ്, പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ശിവരാജ് കുമാർ നായകനായി Kabzaa 2 എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്. ഈ Kabzaa 2 മെയിൻ വില്ലൻ വേഷം ചെയ്യുന്നത് കിച്ച സുദീപ ആയിരിക്കും. അപ്പോൾ ഈ സുദീപിൻ്റെ വില്ലൻ വേഷം, ഈ സിനിമയിൽ സുദീപിന് വളരെ സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്, നരേഷൻ പുള്ളിയാണ് ചെയ്യുന്നത്. പക്ഷേ ആദ്യം ഒരു 5 മിനിറ്റും അവസാനം ഒരു 2 മിനിറ്റും ആ രീതിയിലാണ് വരുന്നുള്ളൂ. അപ്പോൾ ശിവരാജ് കുമാർ, കിച്ച, സുദീപ ഇവർ രണ്ടുപേരും തമ്മിലുള്ള Kabzaa 2, ഈ Kabzaa 2 എന്ന സിനിമയ്ക്ക് വേണ്ടി ഹൈപ്പ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇറക്കിയതായിരിക്കാം. പക്ഷേ ഈ സിനിമ ഒരു മോശം എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ KGF 1, KGF 2 രണ്ടിലും കണ്ട അതേ മേക്കിംഗ്, അതേ സ്റ്റൈൽ, അതേ, പക്ഷേ അതിൽ ഒരു ഡാഷിംഗ് ആയിട്ടുള്ള, വളരെ നമുക്ക് കാണുന്ന നല്ല സ്വാഗ് തോന്നിക്കുന്ന ഒരു നായകനുണ്ടായിരുന്നു. ഇവിടെ ഉപേന്ദ്ര എത്ര ശ്രമിച്ചിട്ടും ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ പറ്റുന്നില്ല. പിന്നെ ഈ സിനിമയിലെ ശ്രേയ നമ്മൾ മോശമായിട്ട് അഭിനയിച്ചൊന്നുമല്ല പറയുന്നത്, പക്ഷേ ശ്രേയ എന്ന അഭിനേത്രിക്ക് കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ സ്കെച്ച് വളരെ മോശമാണ്. അപ്പോൾ അതിഭാവുകത്വമുള്ള, അതായത് വളരെ നാടകീയമായിട്ടുള്ള ഡയലോഗ്സ് മാത്രം സ്ക്രീനിൽ പറയാൻ വേണ്ടി, ഈ ശ്രീയുടെ പോർഷൻസ് സ്ക്രീനിൽ വരുമ്പോൾ തന്നെ നമുക്ക് കോട്ടുവായിടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നുണ്ട്. അത്രയ്ക്ക് ബോറാണ്. ആകെ മൊത്തത്തിൽ കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു പാൻ ഇന്ത്യ അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എടുത്ത സിനിമ പോലെ തോന്നുന്നു. പക്ഷേ അത് KGF അതേ പാറ്റേൺ പിന്തുടർന്നാണ് അവർക്ക് പറ്റിയൊരു അബദ്ധം. KGF ശേഷം ഇറക്കിയ കാന്താര അത് KGF മേക്കിംഗ് സ്റ്റൈലിൻ്റെ കോപ്പി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു പാൻ ഇന്ത്യൻ അക്സെപ്റ്റൻസ് കിട്ടി, അവർ ആ രീതിയിൽ അതിനെ മാർക്കറ്റ് ചെയ്തു. ഈ കബ്സ എന്ന് പറയുന്നത് എളുപ്പവഴിയില്ല, അത് പെട്ടെന്ന് ഒരു എല്ലാവരും ശ്രദ്ധ പിടിച്ചു വരുമ്പോൾ KGF അതേ പാറ്റേൺ അതേപോലെ തന്നെ കോപ്പി അടിക്കുകയാണ്. പക്ഷേ വളരെ ഷാലോ ആയിട്ടുള്ള തിരക്കഥ. പിന്നെ ഈ നായകൻ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു വലിയൊരു ഹീറോയിക് ഇന്ത്യൻ റിയൽ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാലും ആ ഒരു സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഉപേന്ദ്രയായിപ്പോയി. അപ്പോൾ പുള്ളി സൈക്കോളജിക്കൽ ത്രില്ലറായിട്ട് വന്നിരുന്നെങ്കിൽ ഓക്കെ, പുള്ളിയുടെ സേഫ് സോണായിരുന്നു. പക്ഷേ ഇത് പുള്ളിക്ക് പറ്റുന്നില്ല. മൊത്തത്തിൽ ഒരു മോശം എക്സ്പീരിയൻസ് ആയിരുന്നു. 2 മണിക്കൂർ 10 മിനിറ്റ് തലവേദനയായിരുന്നു എന്ന് തന്നെ പറയാം.